ഹലോ ഫ്രണ്ട്സ്, കുറ്റിക്കാടൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എണ്ണപ്പനത്തോട്ടമുണ്ട്. അപ്പോൾ ആ എണ്ണപ്പനത്തോട്ടത്തിൽ അടിപൊളി ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. സാധാരണ ബൈക്കുകളൊക്കെ കയറി പോകാനും വലിയ ബുദ്ധിമുട്ടാണ്. ബുള്ളറ്റ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുല്ല് പോലെ കയറി പോകും. അപ്പോൾ അവിടെ ഒരു മച്ചാനും കൂടെ ഉണ്ട്. നമ്മൾ കന്യാരയം വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
നല്ല മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്നിടത്ത് പോലും നിൽക്കാൻ പറ്റാത്ത സ്ഥിതിക്കാണ് ഇതുവഴി വെള്ളം ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇത് മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വെള്ളം കുറവ്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഹെവി വെള്ളമാണ് ഇവിടെയൊക്കെ, നിൽക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പോൾ തന്നെ നമ്മൾ നിൽക്കുന്നിടത്ത് കാലിലൊക്കെ തെറിച്ച് വീഴുന്നുണ്ട് വെള്ളം. വെള്ളത്തിൻ്റെ സൗണ്ട് കാരണം പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടോന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. ആ രീതിക്കാണ് ഇവിടെ ഇങ്ങനെ വെള്ളം വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാനെടുത്ത പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.